Hi friends, welcome back. Now we're watching Semi's World. ഇന്ന് നമ്മളൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെ വീട്ടിലും വാഷിംഗ് മെഷീൻ, TV, ഫ്രിഡ്ജ് അങ്ങനെയുള്ള എല്ലാം ഉണ്ടാവും. അപ്പം വാഷിംഗ് മെഷീൻ ഇതുപോലെ കറ പിടിച്ച് കിടക്കുകയാണെങ്കിൽ എങ്ങനെ അത് ക്ലീൻ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരും ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ആഡ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് പതഞ്ഞ് വരാൻ തുടങ്ങും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി ഇല്ലാത്തവർക്ക് നാരങ്ങ നീരും ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്ലോറക്സ് ആണ്. ക്ലോറക്സ് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ക്ലോറക്സ് കൊണ്ടാണ് ഇതിലുണ്ടാവുന്ന പൂപ്പൽ, പായൽ, അതുപോലെ തന്നെ കരിമ്പൻ പോലുള്ള ചെറിയ ചെറിയ കുത്തുകൾ അതൊക്കെ പോയിട്ട് നമ്മുടെ മെഷീൻ നല്ല തിളക്കാക്കുന്നത് ക്ലോറക്സ് ആണ്. അതുകൊണ്ട് ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ, ഇതുപോലെയാണുള്ളത്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. പകുതിയിലേറെ ആൾക്കാരും വാഷിംഗ് മെഷീൻ ബാത്റൂമിൽ വെക്കുന്നത് നമ്മുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലും ബാത്റൂമിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ മെഷീനിൻ്റെ അഴുക്കുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായി ഉരച്ച് ക്ലീൻ ചെയ്യാണ്. സാധാരണ ഒരു ബ്രഷ് വെച്ച് വാഷിംഗ് മെഷീൻ കഴുകാൻ എത്ര സമയം എടുക്കുന്നു അത്ര സമയം മാത്രമേ ഈ ഒരു മിക്സ് ഇതിലിട്ടിട്ട് കഴുകാൻ നമുക്ക് വേണ്ടൂ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ വാഷിംഗ് മെഷീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല വൃത്തിയിൽ തന്നെ ഉരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളുടേത് LGയുടെ വാഷിംഗ് മെഷീനാണ്. ഇതിപ്പം ഏകദേശം 10 വർഷമായി വാങ്ങിച്ചിട്ട്. നമ്മളെ വീട് കുടിയിരിക്കുമ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നു അത്രത്തോളം നമ്മളെ വാഷിംഗ് മെഷീൻ കേടാവാതെയൊക്കെ നിൽക്കും. നമ്മളത് ഇത്രയും വർഷമായിട്ടും ഇതിന് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഹെയർ പിന്ന്, സേഫ്റ്റി പിന്ന് അതുപോലെയുള്ള ഐറ്റംസൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മെക്കാനിക്കിനെ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് എങ്ങനെ മാറ്റുക എന്നുള്ളൊരു വീഡിയോ പറ്റുമെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ വെള്ളം വെച്ച് ഇതൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പം കൈവച്ച് ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ അഴുക്കൊക്കെ പോകുന്നത് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ മെഷീന് ഇത്രയും കാലം കേടുപാട് വരാതെ നിൽക്കാൻ കാരണം നമ്മൾ ഈ മെഷീന് 2 മാസം കൂടുന്തോറും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇത് നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തിടുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ താഴെ കമൻറ്റ് ചെയ്യണം.
താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.